أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وآله وصحبه أجمعين رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي أتوم بريا بطا رشداكال سهودر سهودري مار متعلمين ودیارتي ودیارتين غلي سمستا كيرلا سنني ودیابھیاسا بوڑني كيڑيل نردن ورنا تدريب ختم القرآن پارايانا پڑھنا کلاس اند مپتی آرامت کلاس لانا نمڑا لابرو مولد അൽഹംദുലില്ലാഹ് വളരെ സന്തോഷത്തോടെ തദ്രീബിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ബറക്കത്തുകൊണ്ട് അവർക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഈ തദ്രീബിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അവരുടെ മാതാപിതാക്കൾ ബന്ധുക്കൾ ഉസ്താദന്മാർ മക്കൾ ഭാര്യ സന്താനങ്ങൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ ദുആ കൊണ്ട് കടപ്പെട്ടവർ എല്ലാവർക്കും അള്ളാഹു വിശുദ്ധ ഖുർആനിൻ്റെ കാവൽ നൽകട്ടെ. വിശുദ്ധ ഖുർആനിൻ്റെ ബറക്കത്തുകൊണ്ട് അവർക്കും നമുക്കുമൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. നമ്മുടെ ആഖിറം രക്ഷപ്പെടാൻ, ദുനിയാവിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ, പരലോകത്ത് സമാധാനം കിട്ടാൻ, സ്വർഗീയമായ ജീവിതം ലഭിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു വലിയ നിമിത്തമായി കബൂലാക്കട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ അൻആം 74-ാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് നമ്മൾ ഓതുന്നത്. കഴിഞ്ഞ ക്ലാസ് ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ക്ലാസ് കേട്ടവരായിരിക്കും എല്ലാവരും. ഇന്ന് 74-ാമത്തെ ആയത്ത് മുതലാണ് ഓതുന്നത്. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഇദ് ഖാല ഇബ്രാഹീമു ലിഅബീഹി ആസറ അതത്തഖിദു അസ്നാമൻ ആലിഹ إني أراك وقومك في ضلال مبين وكذلك نري إبراهيم ملكوت السماوات والأرض وليكون من الموقنين فلما جن عليه الليل رأى كوكبا قال هذا ربي فلما أفل قال لا أحب الآفلين فلما رأى القمر بازغا قال هذا ربي فلما أفل قال لئن لم يهدني ربي لأكونن من القوم الضالين فلما رأى الشمس بازغة قال هذا ربي هذا أكبر فلما أفلت قال يا قوم إني بريء مما تشركون إني وجهت وجهي للذي فطر السماوات والأرض حنيفا وما أنا من المشركين നോക്കൂ, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഒന്നുകൂടെ നോക്കുക. ഇദ് ഖാല ഇബ്രാഹീമു ലിഅബീഹി ആസറ അതത്തഖിദു അസ്നാമൻ ആലിഹ. ഒന്ന് ഒരുമിച്ച് ചോദിയാലോ തുടക്കം തന്നെ.
കൂടെട്ടോ, കൂടെ എല്ലാവരും വേണേ. وَإِذْ قَالَ إِبْرَاهِيمُ لِأَبِيهِ آزَرَ أَتَتَّخِذُ أَصْنَامًا آلِهَةً إِنِّي أَرَاكَ وَقَوْمَكَ فِي ضَلَالٍ مُبِينٍ. എന്തെല്ലാം ശ്രദ്ധിക്കണം? ആലിഹ നിർത്തിയത് ശ്രദ്ധിച്ചില്ലേ? وَكَذَلِكَ نُرِي إِبْرَاهِيمَ مَلَكُوتَ السَّمَاوَاتِ وَالْأَرْضِ. نُرِي إِبْرَاهِيمَ പിന്നെയോ, فَلَمَّا جَنَّ عَلَيْهِ اللَّيْلُ رَآ كَوْكَبًا. جَنَّ മണിക്കാൻ മറന്നു പോവരുത്. رَآ كَوْكَبًا ഓക്കെ. قَالَ هَذَا رَبِّي فَلَمَّا أَفَلَ قَالَ لَا أُحِبُّ الْآفِلِينَ. ഓക്കെ, അടുത്ത ആയത്തിൽ നോക്കൂ. فَلَمَّا أَفَلَ قَالَ لَئِلَّمْ يَهْدِنِي رَبِّي. لَئِلَّمْ يَهْدِينِي എന്ന് പറയില്ല അവിടെ. لَئِلَّمْ يَهْدِنِي رَبِّي. അടുത്ത ആയത്തിൽ നോക്കൂ. فَلَمَّا رَأَى الشَّمْسَ بَازِغَةً بَازِغَ غَغَ بَازِعَ عَيْنَ اللَّهِ. فَلَمَّا أَفَلَتْ قَالَ يَا قَوْمِ إِنِّي بَرِيءٌ مِّمَّا تُشْرِكُونَ. നോക്കൂ, ബാക്കി നമസ്കാരത്തിൽ ഒന്ന് വജ്ജഹത്തു അല്ലേ. വജ്ജഹത്തുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗം നോക്കൂ. إِنِّي وَجَّهْتُ وَجْهِيَ لِلَّذِي فَطَرَ السَّمَاوَاتِ وَالْأَرْضَ حَنِيفًا وَمَا أَنَا مِنَ الْمُشْرِكِينَ. അടുത്ത നോക്കൂ. وَحَاجَّهُ قَوْمُهُ قَالَ أَتُحَاجُّونِّي فِي اللَّهِ وَقَدْ هَدَانِ وَلَا أَخَافُ مَا تُشْرِكُونَ بِهِ إِلَّا أَنْ يَشَاءَ رَبِّي شَيْئًا وَسِعَ رَبِّي كُلَّ شَيْءٍ عِلْمًا أفلا تتذكرون وكيف أخاف ما أشركتم ولا تخافون أنكم أشركتم بالله ما لم ينزل به عليكم سلطانا فأي الفريقين أحق بالأمن إن كنتم تعلمون الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون. ഇവിടെ وحاجه قومه പിന്നെ قال أتحاجوني في الله وقد هدان. കഴിഞ്ഞ ക്ലാസ്സിലും നമ്മൾ ഓർമ്മപ്പെടുത്തി, തൊട്ട് മുമ്പുള്ള ക്ലാസ്സിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മദ്ദക്ഷരത്തിന് ശേഷം ശദ്ദു വന്നാൽ അവിടെ മൂന്ന് അലിഫിൻ്റെ ഖദ്ർ നീളണം. ഓക്കെ, മദ്ദുല്ലാസിം അതിൽപ്പെട്ട ഒരു ഇനമാണ്. വഹജ്ജഹു മദ്ദുല്ലാസിം ഒന്ന്. അതുഹജ്ജൂന്നി ശദ്ദുള്ള നൂനിൻ്റെ ഉന്നത്തും രണ്ട് മദ്ദുല്ലാസിമും ഓക്കെ ഒഴിവാക്കാൻ പാടില്ല. നോക്കൂ നോക്കൂ. മദ്ദിൻ ഹർഫിൻ പിറകിൽ ശദ്ദു വരുന്നോ എന്നാലോർക്കേണം മദ്ദുല്ലാസിമതാണതു കൃത്യം മൂന്നലിഫോളം നീളേണം. ഹജ്ജ അൽ ഹഖ അതുഹജ്ജൂന്നി ഇതിങ്ങനെ ഓതാനറിയണം. ഹ
ഹജ്ജ ഹഖ അതുഹജ്ജൂനി അപകടമാണെന്നോർക്കേണം ഓർക്കണം മദ്ദു ലാസിമൊക്കെ അങ്ങനെ തന്നെ ഓതണം വഖദ് ഹദാൻ കണ്ടില്ലേ ഓക്കെ വകൈഫ അഖാഫു മാ അശ്റക്തും കാഫിനൊക്കെ സുക്കൂന് വരുമ്പോഴേ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ശ്രദ്ധയിലുണ്ടാവും അല്ലേ ولا تخافون انكم اشركتم فاي الفريقين احق بالامن വീണ്ടും الذين امنوا ولم يلبسوا ايمانهم بظلم اولئك لهم الامن باقي مدام وَتِلْكَ حُجَّتُنَا آتَيْنَاهَا إِبْرَاهِيمَ عَلَى قَوْمِهِ نَرْفَعُ دَرَجَاتٍ مَّن نَّشَاءُ إِنَّ رَبَّكَ حَكِيمٌ عَلِيمٌ وَوَهَبْنَا لَهُ إِسْحَاقَ وَيَعْقُوبَ كلا هدينا ونوحا هدينا من قبل ومن ذريته داود وسليمان وأيوب ويوسف وموسى وهارون وكذلك نجزي المحسنين وزكريا ويحيى وعيسى وإلياس كُلٌّ مِّنَ الصَّالِحِينَ وَإِسْمَاعِيلَ وَالْيَسَعَ وَيُونُسَ وَلُوطًا وَكُلًّا فَضَّلْنَا عَلَى الْعَالَمِينَ وَمِنْ آبَائِهِمْ وَذُرِّيَّاتِهِمْ وَإِخْوَانِهِمْ واجتبيناهم وهديناهم إلى صراط مستقيم ഈ ഓദ്യത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്താ ശ്രദ്ധിച്ചത് അല്ലാഹു സുബ്ഹാനഹു വതആല ലക്ഷത്തിൽ പരം അമ്പിയ മുർസലുകളെ ഈ ഭൂമിയിലേക്ക് നിയോഗിച്ചിട്ടുണ്ട് അതിൽ അതിശ്രേഷ്ഠരായ 300+ മുർസലുകളുണ്ട് അതിൽ തന്നെ വിശുദ്ധ ഖുർആനിൽ പേര് പറയപ്പെട്ട 25 നബിമാരുണ്ട് അവരിൽ തന്നെ 5 പേർ ഉലുൽ അസ്മുകളാണ് ഇതൊക്കെ മദ്രസയിൽ നിന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലേ ഖുർആനിൽ പേര് പറയപ്പെട്ട 25 നബിമാരുടെ പേരുകൾ ഓർക്കുന്നുണ്ടോ മദ്രസയിലെ ആ പഴയ 4-ാം ക്ലാസ്സിലേക്ക് ഒന്ന് പോയി ഇരുന്ന് നോക്കൂ അന്നവിടെ ഉസ്താദ് ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദുമർ ആ ബാക്കി പാടാൻ അറിയോ എത്ര ആളുകൾക്കറിയും 25 നബിമാരുടെ പേര് അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെയുള്ള പാട്ടുകളോ അങ്ങനെയുള്ള ബൈത്തുകളോ ഒന്നുമല്ല പാടുന്നത് അല്ലേ നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട എന്തെല്ലാം കാര്യങ്ങൾ പഴയ കാലത്ത് നമ്മുടെ ആളുകളൊക്കെ പാടിയിരുന്നു പറഞ്ഞിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 20 ഉപ്പാപ്പമാർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ അവിടുത്തെ മക്കൾ ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ വളരെ ആകർഷകമായി പാടിപ്പഠിച്ചിരുന്നു അല്ലേ ആദി അമൈത്തേ ആണും പെണ്ണിൽ അഴക്കലറിവായേ ബാക്കി ആർക്കാ പാടാനറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പമാർ ഉപ്പാപ്പമാർ അല്ലേ ഉമ്മ അതിലുണ്ട് വളരെ രസകരമായ വരി ആ വരിയിലെ മുല കൊടുത്താറ്റി പോറ്റി വളർത്തിയ ബിവി ഹലീമ ഇതൊക്കെ നിങ്ങൾ നോക്കണം ചൊല്ലി നോക്കണം ആദി അമൈത്തെ ആണും പെണ്ണിൽ എന്ന് തുടങ്ങുന്ന നല്ല മനോഹരമായ ബൈത്തുകളുണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞതാണ് ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദുമർ സാലിഹ് വ ഇബ്രാഹീമു എന്ന് തുടങ്ങുന്ന ഖുർആനിൽ പേര് പറഞ്ഞ 25 നബിമാരുടെ പേരുകളുള്ള ബൈത്തുകളുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വാജിബായ സിഫത്തുകളും മുസ്തഹീലായ സിഫത്തുകളും അതൊക്കെ മറന്നുപോയി പുതിയ തലമുറ എല്ലാവരും അല്ല കുറേ ആളുകൾ കുറേ പേര് അതൊക്കെ നമുക്ക് ഓർമ്മയിൽ വേണം
ഇതൊക്കെ പറഞ്ഞതെന്തിനാ? ഈ വിശുദ്ധ ഖുർആനിൽ 25 നബിമാരുടെ പേരുകളാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ കുറേ പേരുടെ എണ്ണം ഞാൻ പറയുന്നില്ല, നിങ്ങൾ നോക്കണം. പേര് അടുത്തു വന്ന സ്ഥലമാണ് സൂറത്തുൽ അൻആമിലെ ഈ ഭാഗം. ഇപ്പോൾ നമ്മൾ ഓതിയ ഭാഗത്ത് എത്ര നബിമാരുടെ പേര് പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ ഇതൊന്ന് എണ്ണി നോക്കിയിട്ട് ടെക്സ്റ്റ് മെസ്സേജിൽ ഒന്ന് എഴുതി അയക്കണം, എഴുതിയിടണം എത്ര നബിമാരുടെ പേര് പറഞ്ഞു എന്ന്. ഓക്കെ, മറന്നു പോകരുത് ആരും. ഇനി എഴുതാൻ കഴിയാത്ത ആളുകൾ അത് ഓർത്തു വെക്കണം. വിശുദ്ധ ഖുർആനിൽ പേര് പറഞ്ഞ 25 നബിമാരുണ്ടല്ലോ, ഇത്രയും പേരുകൾ അടുത്തടുത്ത് വന്ന സ്ഥലം വേറെ ഇല്ല. അതുകൊണ്ട് ഇവിടെ എത്ര നബിമാരുടെ പേര് പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കണ്ടേ? നോക്കണം, ഇൻഷാ അല്ലാഹ് നിങ്ങൾ നോക്കണം, എന്നിട്ട് അറിയിക്കണം. നമുക്ക് ബാക്കി ഓതാം. ഈ ഓതിയ ഭാഗത്ത് അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ, വതിൽക ഹുജ്ജതുന ആതൈനഹ ഇബ്രാഹിമ. അവിടുന്നാ തുടങ്ങുന്നത്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തുടങ്ങിയിട്ട് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ അവസാനിച്ചു. അതിനിടയിൽ പറഞ്ഞ നബിമാർ ആരൊക്കെ? ആ ശരി, ബാക്കി ഓതാം. ذلك هدى الله يهدي به من يشاء من عباده ولو أشركوا لحبط عنهم ما كانوا يعملون أولئك الذين آتيناهم الكتاب والحكم والنبوة فإن يكفر بها هؤلاء فقد وكلنا بها قوما ليسوا بها بكافرين أولئك الذين هدى الله فبهداه مقتده قل لا أسألكم عليه أجرا إن هو إلا ذكرى للعالمين. ذلك هدى الله يهدي به من يشاء من عباده ولو أشركوا لحبط عنهم ما كانوا يعملون. അതുപോലെ ഇവിടെ കുറേ മദ്ദുകൾ വന്നിട്ടുണ്ട്. ഹഉലൈ പിന്നെയോ ഉലൈകല്ലദീന ഹദല്ലാഹ്. മദ്ദുകളെക്കുറിച്ച് വിശദമായി നമ്മൾ പറഞ്ഞിട്ടില്ല, ഇൻഷാ അല്ലാഹ് ഉടനെ പറയും. അതിന് മുമ്പ് നമ്മൾ പറഞ്ഞത് എങ്ങനെയാ, എങ്ങനെ മദ്ദിൻ ചിഹ്നം കണ്ടാൽ ഒത്തിരി നീട്ടുക നീട്ടുക കുട്ടികളെ, മടി കാണിക്കരുതവിടം നീട്ടാൻ ഖുർആനാണെന്നോർത്തിടണേ. അത് കുട്ടികളോട് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് നമുക്ക് മദ്ദുകളെക്കുറിച്ച് വിശദമായി പഠിക്കാനുണ്ട്. അതുപോലെ ഇവിടെ നിർത്തിയത് ശ്രദ്ധിച്ചോ, ഉലൈക അല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖ്തദി ഫബിഹുദാഹു മുഖ്തദി. ബാക്കി ഓതാം. وَمَا قَدَرُوا اللَّهَ حَقَّ قَدْرِهِ إِذْ قَالُوا مَا أَنزَلَ اللَّهُ عَلَى بَشَرٍ مِّن شَيْءٍ قُلْ مَنْ أَنزَلَ الْكِتَابَ الَّذِي جَاءَ بِهِ مُوسَى نُورًا وَهُدًى لِّلنَّاسِ تجعلونه قراطيس تبدونها وتخفون كثيرا وعلمتم ما لم تعلموا أنتم ولا آباؤكم قل الله ثم ذرهم في خوضهم يلعبون وهذا كتاب أنزلناه مبارك مصدق الذي بين يديه ولتنذر أم القرى ومن حولها والذين يؤمنون بالآخرة يؤمنون به وهم على صلاتهم يحافظون. നോക്കൂ,
وَمَا قَدَرُ اللَّهَ حَقَّ قَدْرِهِ قَدَرُ اللَّهَ അവിടെ ഹ ഉടനെ തന്നെ ഹ ഹഖ ശ്രദ്ധിച്ചില്ലെങ്കിൽ രണ്ടും ഹ ആയി قَدَرُ اللَّهَ حَقَّ അതിരി ആയി പോകും وَمَا قَدَرُ اللَّهَ حَقَّ قَدْرِهِ അതുപോലെ قُلْ مَنْ أَنزَلَ قُلْ مَنْ أَنزَلَ مَنْ أَنزَلَ ആവരുത് ഇങ്ങനെ ധാരാളം സ്ഥലങ്ങൾ വന്നിട്ടുണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം قُلْ مَنْ أَنزَلَ അല്ല قُلْ مَنْ أَنزَلَ സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ വന്നാൽ എന്തു വേണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് تَجْعَلُونَهُ قَرَاطِيسَ تَجْعَلُونَهُ قراطيس تبدونها وتخفون كثيرا പിന്നെ ഉണ്ട് ട്ടോ കുറേ മദ്ദ് മാലം തഅലമു അൻതും വലാ ആബാഉകും ഖുലില്ലാഹ് ഓക്കേ പിന്നെയോ പിന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് വഹാദ കിതാബുൻ അൻസൽനാഹു മുബാറകും മുസദ്ദിഖുൽ ലദീ ബൈന യദൈഹി ഓക്കേ ബാക്കി ഉണ്ട് وَمَنْ أَظْلَمُ مِمَّنِ افْتَرَى عَلَى اللَّهِ كَذِبًا أَوْ قَالَ أُوحِيَ إِلَيَّ وَلَمْ يُوحَ إِلَيْهِ شَيْءٌ وَلَمْ يُوحَ إِلَيْهِ شَيْءٌ وَمَنْ قَالَ سَأُنْزِلُ مِثْلَ مَا أَنْزَلَ اللَّهُ ولو ترى إذ الظالمون في غمرات الموت والملائكة باسطوا أيديهم أخرجوا أنفسكم اليوم تجزون عذاب الهون بما كنتم تقولون على الله غير الحق تقولون على الله غير الحق وكنتم عن آياته تستكبرون ولقد جئتمونا فرادا كما خلقناكم أول مرة وتركتم ما خولناكم وراء ظهوركم وَمَا نَرَى مَعَكُمْ شُفَعَاءَكُمُ الَّذِينَ زَعَمْتُمْ أَنَّهُمْ فِيكُمْ شُرَكَاءُ لَقَدْ تَقَطَّعَ بَيْنَكُمْ وَضَلَّ عَنكُم مَّا كُنتُمْ تَزْعُمُونَ وَمَنْ أَظْلَمُ مِمَّنِ افْتَرَى عَلَى اللَّهِ كَذِبًا أَوْ قَالَ أُوحِيَ إِلَيَّ وَلَمْ يُوحَ إِلَيْهِ شَيْءٌ وَلَمْ يُوحَ يُوحَ പിന്നെയോ وَمَنْ قَالَ سَأُنْزِلُ مِثْلَ مَا أَنْزَلَ اللَّهُ ولو ترى إذ الظالمون അവിടെ മാത്രം ഒരുമിച്ച് ചോദിക്കേ ആ ولو ترى إذ الظالمون في غمرات الموت والملائكة باسطوا അവരത് باسطوا അടുത്ത ആയത്തിൽ വലഖദ് ജിഅ്തുമൂന ഫുറാദ കമാ ഖലഖ്നാകും അവ്വല മറത്തി വതറക്തും മാ ഖവ്വൽനാകും മാ ഖവ്വൽനാകും കഴിഞ്ഞ് വറാ ളുഹൂരികും പിന്നെയോ وَمَا نَرَى مَعَكُمْ شُفَعَاءَكُمُ الَّذِينَ زَعَمْتُمْ أَنَّهُمْ أنهم فيكم شركاء പിന്നെ നോക്കൂ لقد تقطع لقد تقطع ആണ് ഇദ്ഗാം ചെയ്ത് لقد تقطع لقد تقطع ഒന്നുകൂടെ لقد تقطع وضل عنكم ما كنتم تزعمون ഓക്കേ ബാക്കി നോക്കൂ
إِنَّ اللَّهَ فَالِقُ الْحَبِّ وَالنَّوَى يُخْرِجُ الْحَيَّ مِنَ الْمَيِّتِ وَمُخْرِجُ الْمَيِّتِ مِنَ الْحَيِّ ذَلِكُمُ اللَّهُ فَأَنَّى تُؤْفَكُونَ فالق الإصباح وجعل الليل سكنا والشمس والقمر حسبانا ذلك تقدير العزيز العليم وهو الذي جعل لكم النجوم لتهتدوا بها في ظلمات البر والبحر قد فصلنا الآيات لقوم يعلمون وهو الذي أنشأكم من نفس واحدة فمستقر ومستودع قد فصلنا الآيات لقوم يفقهون إن الله فالق الحب والنوى പിന്നെ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വമുഖ്രിജുൽ മയ്യിതി മിനൽ ഹയ്യ് നമ്മൾ നിർത്തുമ്പോൾ എങ്ങനെയാ പറയേണ്ടത് ആ പറഞ്ഞിട്ടുണ്ട് സാലികുമുല്ലാഹു ഫഅന്നാ തുഫകൂൻ പിന്നെ നോക്കൂ ഫാലിഖുൽ ഇസ്ബാഹി ഫാലിഖുൽ ഇസ്ബാഹി വജഅല ലൈല സകന വശംസ വൽ ഖമറ ഹുസ്ബാന ذلك تقدير العزيز العليم അടുത്ത ആയത് കഴിഞ്ഞ് അടുത്ത ആയത് നോക്കൂ وهو الذي أنشأكم من نفس واحدة فمستقر ومستودع ഏതെല്ലാം നിയമങ്ങളാണ് ഉള്ളത് നോക്കണേ മദ്ദുകളുണ്ട് ഇഖ്ഫ ഉണ്ട് സാകിനായ മീമിന് ശേഷം മീം വന്ന ഇദ്ഗാം ഉണ്ട് മറ്റേ ഇദ്ഗാമുണ്ട് ഏതേ മറ്റേ ഇദ്ഗാമ് നൂനിന് ശേഷം നൂന് വന്ന ഇദ്ഗാം അതുണ്ട് പിന്നെയോ ഇദ്ഗാം ബിഗുന വേറെയും ഉണ്ട് ഇഖ്ഫ ഉണ്ട് ധാരാളം ഉണ്ട് എല്ലാ നിയമങ്ങളും ശ്രദ്ധിച്ച് ഒന്നുകൂടെ കേട്ടോളൂ വഹുവല്ലദീ അൻശഅകും മിൻ നഫ്സിൻ വാഹിദതിൻ ഫമുസ്തഖറു വമുസ്തൗദൽ قد فصلنا الآيات لقوم يفقهون അടുത്ത ആയത് നോക്കൂ وهو الذي أنزل من السماء ماء فأخرجنا به نبات كل شيء فأخرجنا منه خضرا فأخرجنا منه خضرا نخرج منه حبا متراكبا ومن النخل من طلعها ومن النخل من طلعها قنوان دانية وجنات من أعناب والزيتون وجنات من أعناب والزيتون والرمان مشتبها وغير متشابه انظروا إلى ثمره إذا أثمر وينعه إن في ذلكم لآيات لقوم يؤمنون وجعلوا لله شركاء الجن وخلقهم وخرقوا له بنين وبنات بغير علم سبحانه وتعالى عما يصفون بديع السماوات والأرض أنى يكون له ولد ولم تكن له صاحبة وخلق كل شيء وهو بكل شيء عليم يا آيات ولي نوكو وهو الذي أنزل من السماء ماء ماء نرتم بيغن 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 نرتم بيغن
അതിനൊരു പാട്ടും പാടി തന്നിരുന്നു. ജുസ് അൻ മാ അൻ എന്നീ രണ്ടു പദങ്ങൾ നിങ്ങൾ കണ്ടില്ലേ. മാ അൻ പിറകെ അലിഫില്ല, ജുസ് അൻ അലിഫുണ്ടെന്നറിയില്ലേ. അലിഫുണ്ടേലും ഇല്ലേലും അൻ എന്നത് വഖഫിൽ ആ എന്നേ. നിർത്താവൂ ഇവിടൊരുപാടാളുകൾ പിഴവോതൊന്നുണ്ടറിയില്ലേ. മറന്നുപോയില്ലല്ലോ, ഇല്ല. അതുകൊണ്ട് നിർത്തുമ്പോൾ മിനസ്സമാ. ഓക്കെ, പിന്നെയോ നോക്കൂ. ഫഅഖ്റജ്നാ മിൻഹു ഖദിറൻ നുഖ്രിജു മിൻഹു ഹബ്ബൻ മുതറാകിബൻ വമിനൻ നഖ്ലി മിൻ ത്വൽഇഹാ. അത് കഴിഞ്ഞ് ഖിൻവാനുൻ, ഓർക്കുന്നുണ്ടോ നമ്മൾ ഇദ്ഗാം ബിഗുന്നഹ് പറഞ്ഞെടുത്ത്? ഖിൻവാനുൻ, ബുന്യാനുൻ, സിൻവാനുൻ, ദുന്യാ. നാല് കലിമത്തുകൾ. എന്താ കലിമത്തുകളുടെ പ്രത്യേകത? ഇദ്ഗാം ബിഗുന്നഹ് ചെയ്യേണ്ട സ്ഥലമാണ്. എങ്ങനെ എങ്ങനെ? സുക്കൂനുള്ള നൂനിന് ശേഷം ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരമാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട്. പക്ഷേ ഈ നാല് സ്ഥലങ്ങൾ മാത്രം ഒഴിവാണ്. കാരണവും പറഞ്ഞു. എന്തായിരുന്നു? ആ ഒരു കലിമത്തിലാണ് സുക്കൂനുള്ള നൂനും ഇദ്ഗാം ബിഗുന്നയും വന്നത്. ഖുർആനിൽ ഇങ്ങനെ നാല് കലിമത്തുകളെ ഉള്ളൂ എന്ന് പറഞ്ഞു ഓർക്കുന്നില്ലേ? തൻവാൻ, ബുന്യാൻ, ദുന്യയും, സിൻവാന. ഇദ്ഗാമിനാലൊഴിവുള്ളതായി ഖുർആന. ഒരു കലിമത്തിൽ വന്നെന്നതിൽ ഇൽഹാറ. ഈ നാലു പദമേ ഖാലഹു ഗഫാറ. മറന്നില്ലല്ലോ? ഇല്ല. ഓക്കെ. ഖിൻവാനുൻ വറുമ്മാന. ശത്തുള്ള മീമുണ്ട്, മീമിൻ്റെ കൊന്നത്ത് മറന്നു പോകരുത്. ഉന്ദുറു ഇലാ സമരി, കേട്ടോ. ഇദ അസ്മറ വയൻഇ. അവിടേക്ക് എങ്ങനെ ഓതും? ഒന്ന് ചോദിക്കുക ഒരുമിച്ച്. ഉന്ദുറു ഇലാ സമരിഹി ഇദ അസ്മറ വയൻഇ. ശരി, ഇനിയോ അടുത്ത ആഴത്തിൽ ശുറക അൽ ജിന്ന. ശദ്ദുള്ള നൂനുണ്ട്. ആ ബദീഉ സമാവാതി വൽ അർദ്. അന്നാ യകൂനു ലഹു വലദു വലം തകുൻ ലഹു സാഹിബഹ് വഖലഖ കുല്ല ഷൈഇൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. കുറച്ചുകൂടെ ഓതിയിട്ട് നിർത്താം. നോക്കൂ. ذلكم الله ربكم لا إله إلا هو خالق كل شيء فاعبدوه وهو على كل شيء وكيل لا تدركه الأبصار وهو يدرك الأبصار وهو اللطيف الخبير قَدْ جَاءَكُمْ بَصَائِرُ مِنْ رَبِّكُمْ فَمَنْ أَبْصَرَ فَلِنَفْسِهِ وَمَنْ عَمِيَ فَعَلَيْهَا وَمَا أَنَا عَلَيْكُمْ بِحَفِيظٍ وَكَذَلِكَ نُصَرِّفُ الْآيَاتِ وَلِيَقُولُوا دَرَسْتَ وَلِنُبَيِّنَهُ لِقَوْمٍ يَعْلَمُونَ صَدَقَ اللَّهُ الْعَظِيمُ. نَقُولُ ذَلِكُمُ اللَّهُ رَبُّكُمْ لَا إِلَهَ إِلَّا هُوَ. لا إله إلا هو خالق كل شيء. പലപ്പോഴും പറയുന്നതാണ് കാഫിൻ്റെ ഉടനെ കാഫ് വന്നാൽ, അല്ലെങ്കിൽ തിരിച്ചു വന്നാൽ ശരിക്കും ശ്രദ്ധിക്കണം. എന്താ? അല്ലെങ്കിൽ രണ്ട് ഒരക്ഷരമായി മാറും. ഖാലിഖു കുല്ലി ആകും പാടില്ല. ഖാലിഖു കുല്ലി. ലാ തുദിരികുഹുൽ അബ്സാറു എന്നാണ് ട്ടോ. ലാ തുദിരികുഹു, കാഫിനും ളം ഹാഇനും ളം. ലാ തുദിരികുഹുൽ അബ്സാറു വഹുവ യുദിരികുൽ അബ്സാർ വഹുവൽ ലതീഫുൽ ഖബീർ. ഖബീർ റായിനെ
ഖൈർ ഖബീർ റായിനെ വഖഫിൽ നേർപ്പിച്ചോതി പറയണം പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, വിശദമായിട്ട് അതിൻ്റെ നിയമങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കും. قَدْ جَاءَكُمْ بَصَائِرُ مِنْ رَبِّكُمْ فَمَنْ أَبْصَرَ فَلِنَفْسِهِ وَمَنْ عَمِيَ فَعَلَيْهَا. ഓക്കെ, പിന്നെയോ, وَكَذَلِكَ نُصَرِّفُ الْآيَاتِ وَلِيَقُولُوا دَرَسْتَ وَلِنُبَيِّنَهُ لِقَوْمٍ يَعْلَمُونَ. صدق الله العظيم. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പഠിച്ചവനെ, അള്ളാഹുവേ, പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ ഒരുപാട് ഓതി കേട്ടു, പഠിച്ചു, മനസ്സിലാക്കി. പഠിച്ചവനെ, ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കാക്കണേ അള്ളാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ സാധുക്കളായി ഞങ്ങൾക്ക് പൊറുക്കണേ അള്ളാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, കൂട്ടുകാർ, കുടുംബക്കാർ, ഇഷ്ടജനങ്ങൾ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ ആരൊക്കെ ഉണ്ടോ അവർക്കെല്ലാവർക്കും നീ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അള്ളാഹ്. അറിഞ്ഞും അറിയാതെയും ഒക്കെ ധാരാളം തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട്. സാധുക്കളായ ഞങ്ങൾക്ക് പുറത്തു തരണേ അള്ളാഹ്. പഠിച്ചവനെ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അള്ളാഹ്. ആഖിബത്ത് നന്നാക്കി തരണേ അള്ളാഹ്. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ ആഫിയത്തോടുകൂടി നിൻ്റെ പൊരുത്തത്തിലായി ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണേ അള്ളാഹ്. പഠിച്ചവനെ, ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉണ്ട്. ഖൈറായ രൂപത്തിൽ അതൊക്കെ പൂർത്തിയാക്കാൻ, അതൊക്കെ നിറവേറ്റാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അള്ളാഹ്. ഖൈറും ബറക്കത്തും ജീവിതത്തിലുടനീളം നൽകണേ അള്ളാഹ്. എല്ലാ ഷെറുകളെത്തൊട്ടും കാത്തുരക്ഷിക്കണേ അള്ളാഹ്. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബറുകളിലേക്ക് ഈ വിശുദ്ധ ഖുർആനിൻ്റെ മുഴുവൻ മിസ്സിൽ സവാബും നീ കാണിച്ചവരുടെ ഖബർ നീ സ്വർഗമാക്കണേ അള്ളാഹ്. പടച്ചവനെ, അവരെയും ഞങ്ങളെയും, ഞങ്ങളുടെ ആലിമീങ്ങൾ, ഞങ്ങളുടെ നേതാക്കൾ, ഞങ്ങളുടെ ഉമറ സാദാത്തുക്കൾ, പ്രവർത്തകർ, ഉസ്താദുമാരോടൊപ്പം സ്വർഗലോകത്ത് സന്തോഷത്തോടുകൂടി ഒരുമിപ്പിക്കണേ അള്ളാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله وسلم وبارك على سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين والسلام عليكم ورحمة الله وبركاته صلاة الله سلام الله عليك يا رسول الله صلاة الله سلام الله عليك يا حبيب الله توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدر يا الله إلهي سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله صلاة الله سلام الله عليك يا رسول الله صلاة الله سلام